ഹായ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാനൊന്നൊരു ബട്ടൂര റെസിപ്പിയാണ് വന്നിരിക്കുന്നത്. ഇത് മാവ് കുഴച്ച് സമയമൊന്നും കളയേണ്ട, പെട്ടെന്ന് തന്നെ കുഴച്ച വഴിക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഇതിലേക്ക് മാവ് എടുക്കാം. ഞാൻ 3 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 3 ടേബിൾ സ്പൂണോളം റവയും 3 ടേബിൾ സ്പൂണോളം തൈരും 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 1 കപ്പ് മൈദയിലേക്ക് 1 ടേബിൾ സ്പൂൺ റവയും 1 ടേബിൾ സ്പൂൺ തൈരും 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും എടുക്കേണ്ടത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്തതൊന്ന് കുഴച്ചെടുക്കുക. സാധാ വെള്ളം, ചപ്പാത്തിക്ക് കുഴക്കണോണ്ട് ഞാൻ ചെറു ചൂടുവെള്ളം ഒന്നും ഒഴിക്കുന്നില്ല. സാധാരണ വെള്ളം തന്നെ ഇത് ഒഴിച്ചൊന്ന് മാവ് കുഴച്ചെടുക്കുക. മാവ് ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. ഇനി ചെറിയ ബോൾ എടുത്ത് ചെറുതായി പരത്തി വറുത്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിതൊരു അത്യാവശ്യം വലിപ്പത്തിലൊരു ബോൾ എടുത്ത് പരത്തി 4ആയി കട്ട് ചെയ്തിട്ടാണ് വറുത്തെടുക്കുന്നത്. ഒരുപാട് കനം കുറയ്ക്കരുത്. ഈ ഒരു കനത്തിൽ പരത്തിയതിന് ശേഷം ഇത് 4ആയിട്ട് ഞാൻ കട്ട് ചെയ്തതിന് ശേഷമാണ് വറുത്തെടുക്കണത്. നിങ്ങളുടെ ഇഷ്ടത്തിന് ഉള്ള ഷേപ്പിൽ വറുത്തെടുക്കുക. ഇനി ചട്ടി അടപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഈ മുറിച്ച് വെച്ചിട്ടുള്ള പീസ് അതിലേക്ക് ചേർത്ത് മൊരിയിച്ചെടുക്കാം. ഒരു മീഡിയം ഹീറ്റിലേക്ക് ആയി കഴിയുമ്പോൾ ഗ്യാസ് കുറച്ചിടുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവും. നന്നായി പൊന്തി വരും. 2 സൈഡൊന്നും മൊരിയിച്ച് മാറ്റിയെടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കണേക്കാളും ഈസി ആയിട്ടാണ് നമുക്ക് ബട്ടൂര ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് കുഴച്ച് വെച്ച് സമയമൊന്നും കളയണ്ട, കൈയോടെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. രണ്ട് സൈഡും മൊരിയിച്ച് മാറ്റി വെച്ചാൽ ബട്ടൂര റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ.